ഹലോ, ഇന്ന് നമുക്ക് ഒരു ഓട്ടുമോര് എങ്ങനെയാണ് കാച്ചുക എന്ന് നോക്കാം. അതിലേക്കായി ജീരകം ആവശ്യമുണ്ട്, ജീരകപ്പൊടി. പക്ഷേ ഇത് ജീരകം കുറച്ചളവിലേ വേണ്ടൂ, അരക്കാൻ അപ്പോൾ സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ ജീരകം അങ്ങനെ ചെറിയ ആവശ്യങ്ങൾക്കായി പൊടിച്ച് വയ്ക്കാറാണ് പതിവ്. ചെറിയൊരു പാത്രത്തിലാക്കി മൂടി ഫ്രിഡ്ജിൽ വയ്ക്കും. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള ജീരകം വറുക്കാതെ വെറും ജീരകം അരക്കാൻ കഴിയാത്ത. അപ്പോൾ ജീരകം പൊടിച്ച് വെച്ചു. ശേഷം അല്പം ചുക്കും മഴക്കാലത്ത് ധാരാളമായി ഉപയോഗിക്കുന്നതാണ്. ചായയിൽ, കാപ്പിയിൽ, പിന്നെ കുടിക്കേണ്ട വെള്ളം, ഇതിനൊക്കെ ചുക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതും ഒന്ന് ഒരുമിച്ച് പൊടിച്ചാട്ട് വെച്ചു. ഇനി നമുക്ക് ഓട്ടുമോര് എങ്ങനെയാണ് കാച്ചുന്നതെന്ന് നോക്കാം. ഇതിലേക്കായി 2 തണ്ട് കറിവേപ്പിലയും. ഇതൊരു 1/2 ലിറ്ററിൻ്റെ മോരാണ് വാങ്ങിയത്. അപ്പോൾ മുഴുവൻ ഉപയോഗിച്ചില്ല, ഒരു 1/4 ഭാഗം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കറിവേപ്പിലയുടെ കൂടെ അല്പം മോരുമൊഴിച്ച് മിക്സിയിൽ നന്നായി അരച്ചെടുക്കുക. ശേഷം ചട്ടിയിൽ തന്നെ ഓട്ടുമോര് കാച്ചുമ്പോൾ ചട്ടിയിൽ തന്നെ കാച്ചണം. പറ്റുന്നതെങ്കിൽ കയ്യിൽ ചിരട്ടത്തവി തന്നെ ഉപയോഗിക്കുകയും ചെയ്യുക. ഇനി അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ പൊടിച്ച ജീരകം. ഇത് തൈരിൻ്റെ കൂടെ അരച്ചാൽ അരയാത്തത് കൊണ്ടാണ് ഞാൻ ഈ ജീരകം പൊടിയായിട്ട് ചേർക്കുന്നത്. പിന്നീട് ആ മോരിൻ്റെ 1/4 ഭാഗം ഒഴിച്ചിട്ടുണ്ട്, 1/2 ലിറ്ററിൻ്റെ. കുറച്ച് കട്ടി കൂടുതലാണ്, അതുകൊണ്ട് അല്പം വെള്ളം ഒഴിച്ച് ഇത് തിളച്ചൊന്ന് വറ്റണം. ആ തിളക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ കൂട്ടത്തിൽ അല്പം മഞ്ഞൾ പൊടി ഇട്ടു. തിളക്കുന്നത് ഈ തിളച്ച് കറിവേപ്പിലയുടെയും ജീരകത്തിൻ്റെയും സത്ത് ഈ മോരിൽ വരണം. അതായത് മഴക്കാലത്ത് ഉള്ള ചെറിയ ചെറിയ അസുഖങ്ങൾ, അതായത് തൈര് തണുപ്പാണല്ലോ, അത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ തിളച്ച ഓട്ടുമോര് നമുക്ക് ചൂടോടുകൂടി കുടിക്കാം. പിന്നെ ചോറിലിട്ട് കുഴച്ച് തിന്നുകയും ആവാം. അതിനാണ് ഉപയോഗിക്കുന്നത്. ഇത് വർഷകാലത്ത് നമുക്ക് ചോറിൻ്റെ കൂടെ നല്ല രുചിയായിരിക്കും. നല്ല ചൂട് ഓട്ടുമോര് കാച്ചിയതും അതിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ വേറെ ഒരു കറിയും ആവശ്യമായി വരില്ല, വേറെ എന്തെങ്കിലും ചേരില്ല, അത് മാത്രം മതി. നല്ല അസുഖങ്ങളൊക്കെ ഉള്ള സമയത്തും ഇത് കഴിക്കാവുന്നതാണ് ഓട്ടുമോര്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വർഷത്തിൽ എല്ലാ ദിവസവും കഴിയുന്നതും ഒന്ന് ഉണ്ടാക്കി കുടിക്കാൻ നോക്കുക. വളരെ നല്ലതാണ് ആരോഗ്യത്തിന്. താങ്ക്സ് ഫോർ വാച്ചിങ്.